താഴെ ഇങ്ങനെ ജനങ്ങളിങ്ങനെ ഒഴുകണുണ്ട്. അപ്പോഴേക്കും ഞാൻ എല്ലാവരും തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, ആ ജനം ഒഴുകണുണ്ട് പുറത്തേക്ക്, എൻ്റെ ഗാനമേള കഴിഞ്ഞിട്ട് ആൾക്കാർ പോകുമ്പോൾ പോലെ ഇല്ലേ. അപ്പോഴേക്കും സെലിംഗ് അതെ ഫസ്റ്റ് പാട്ട് കേട്ടു. അല്ല, ആളുകൾക്ക് അറിയില്ല നമ്മുടെ കംഫർട്ട് സോൺ എങ്ങനെയാണെന്ന്. ഞാൻ സിദ്ദിഖും കൂടി ഇരിക്കുന്ന സമയത്ത് സിദ്ദിഖും കൂടി ഇരിക്കണം, സ്ക്രിപ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനും ഇങ്ങനെ ഇരുന്നെന്തോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ താഴെ കമൻ്റ്, പ്രായത്തിനൊക്കെ മാനിക്കാം, കാലൊക്കെ താഴെയിടാം, അതിനുമുമ്പ് സിദ്ദിഖിയുടെ മേത്തായിരുന്നു എൻ്റെ കാര്യം. ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും ഒരു അസിസ്റ്റന്റ് ഡയറക്ടർക്ക് കയറവൻ കിട്ടുന്നത്. അതിന് അവിടുത്തെ പല അസിസ്റ്റന്റ് ഡയറക്ടറും അസോസിയേറ്റുമാർക്കും ഇപ്പോഴും എന്നോട് കലിപ്പ് മാറിയിട്ടില്ല. നിങ്ങളുടെ സൗഹൃദം എങ്ങനെ തുടങ്ങിയത്? അത് എത്ര കൊല്ലം മുമ്പാണ്? ഞാൻ ആദ്യം കാണുന്നത് നമ്മുടെ മണിമല പള്ളിയിൽ കൊച്ചിനോസ്കറിന്റെ ഒരു പരിപാടി, ജനസാഗരമാണ്. ഇവർ അഞ്ചു പേരാണ്, അബീക്ക, നാഷിക്ക, പിന്നെ ആന്റണി വാഴക്കുളം, റൊണാൾഡ് പൈകച്ചേട്ടന്, അരവിന്ദ് അശക്കുറപ്പേട്ടൻ, ഇവർ അഞ്ചു പേരോടെ നിന്ന് കളിക്കുന്ന സൂചി കുത്താനിടയില്ല. അപ്പം എനിക്ക് മിമിക്രിയുടെ അസ്കീത തുടങ്ങിയ സമയമാണ്. അപ്പം ഇതുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇവരെ ഒന്ന് കാണാൻ വേണ്ടി ആ മണിമല പള്ളിയിൽ ആൾക്കാരുടെ ഇടയിൽ വിരലെ കുത്തി എന്ന് ഞാൻ കണ്ടിട്ടുണ്ട് പോയി. അത് കഴിഞ്ഞ് എൻ്റെ നാട്ടിൽ ഇവർ ഫൈൻ ആർട്സിൻ്റെ പ്രോഗ്രാം വന്നപ്പോഴാണ് ഞാൻ നേരിട്ട് പോയി കണ്ട് പരിചയപ്പെടുന്നതൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ നേരെ കൊച്ചി വന്നു. അങ്ങനെ അബീക്ക സിനിമയുടെ തിരക്കിലേക്ക് പോകുന്ന സമയത്താണ് മറ്റേ മിമിക്സ് ഡ്രാമ എന്ന് പറഞ്ഞിട്ട് വീഡിയോ കാസറ്റ് അതിൻ്റെ രണ്ടാം ഭാഗം ചെയ്യുമ്പോഴാണ് നാഷിക്ക എനിക്ക് ആദ്യമായിട്ടൊരു അവസരം തരുന്നത്. നന്ദി നസീർ, നസീർ കോട്ടയം നസീർ എന്ന് പറഞ്ഞിട്ട് ഒരു ബാനർ ആയിട്ട്, അതിനുശേഷം ഇവൻ കോട്ടയത്തിനെ പിടിച്ചെടുത്തിട്ട്. അത് അതിന് മുമ്പ് കരവച്ചാൽ നസീർ. അപ്പം നസീർ നസീർ നല്ലൊരു ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചത് പലരും ഈ അഭി ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യും. നമ്മൾ പിന്നെ അവൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ നസീർ വന്ന് നസീറിൻ്റെ ഒരു പൂണ്ടുവളായിട്ടായിരുന്നു അവിടെ. ഞാൻ നസീറിനെ കാണുന്ന ഇവിടെ വെച്ചാന്ന് അറിയാം ആദ്യമായിട്ട്. ഇതുപോലെ തന്നെ ഇക്ക ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ ഈ കഥ പോലെ തന്നെ ഇനി ഇങ്ങോട്ട് നമ്മുടെ എത്ര ഗാന്ധി സ്ക്വയറിൽ, അതായത് ഈ ഒക്ടോബർ 2nd, നമ്മുടെ ഇവിടെ ഇറങ്ങുന്നത് ഒക്ടോബർ 5th. അയ്യോ, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒക്ടോബർ 2nd ഇക്ക ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലെ തന്നെ സൂചി കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിൽ ആളുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. അന്നാണ് കൊച്ചി നമസ്കാരുണ്ട്. ഈ പറഞ്ഞതുപോലെ ഒരുപാട് സ്റ്റാർസിനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരാൾ. അപ്പോൾ അവിടെ ആദ്യമായിട്ടാണ് ഞങ്ങൾ MS ചേട്ടൻ, ഞങ്ങളുടെ നാട്ടുകാരനാണ്, MS ചേട്ടൻ്റെ ശബ്ദം ഒരാൾ ഇമിറ്റേറ്റ് ചെയ്യണ കേൾക്കണം. അയ്യോ, കറക്റ്റായിട്ട് എല്ലാവരും കയ്യടിയും ബഹളം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാ, വീട്ടിലേക്ക് നടന്നു പോവാ. അപ്പോൾ MS ചേട്ടൻ്റെ വീടിൻ്റെ മുമ്പിലൂടെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ MS ചേട്ടൻ്റെ വീട്ടിൽ രാത്രി ഏകദേശം 12 നിങ്ങളുടെ ഷോ ഒക്കെ കഴിഞ്ഞിട്ടാണ് പോകണേ, നിങ്ങളെ കണ്ട് പരിചയപ്പെട്ടിട്ടൊക്കെയാണ് പോണേ. അപ്പോൾ ഞാൻ നസീറിൻ്റെ അടുത്ത് പറഞ്ഞു ബാക്കിൽ വന്നിട്ട്, നന്നായിരുന്നു കേട്ടോ, ആണല്ലേ, താങ്ക് യു എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ നസീർ MS ചേട്ടൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലൂടെ പോകുമ്പോൾ എനിക്ക് ഇമിറ്റേറ്റ് ചെയ്യാനറിയില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഫ്രണ്ട് ചെയ്തിട്ട് ആ ഓ ശബ്ദം ഉണ്ടാക്കിയിട്ട് നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ ഒരു കുറേ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ സീരിയലിലൊക്കെ എനിക്ക് ഡബ് ചെയ്യാനായിട്ട് പറ്റും. എന്നെ സംബന്ധിച്ചുള്ള ദൈവാനുഗ്രഹം ആണ്, നിങ്ങൾ മൂന്ന് പേരും, ജയനും നാഷിക്കയും അല്ല ജാഫറടിക്കയും, ഈ മൂന്ന് പേരും എൻ്റെ കലാജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും എനിക്ക് വളരെ പ്രിയപ്പെട്ട ആൾക്കാരാണ്. അവരോടൊപ്പം ഞാനൊരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്യാന്ന് പറയുന്ന ഒരു കാഴ്ചയില്ലേ. ഈ അസിസ്റ്റന്റ് ഡയറക്ടർ ഈ വർക്ക് ചെയ്യുന്നു എന്നുള്ളതൊന്നുമല്ല എനിക്ക് തോന്നിയത്, അത് ഈഗോ ഇല്ലാതെ ചെയ്തല്ലോ എന്നുള്ള വലിയൊരു കാര്യമാണ്. കാരണം നല്ലൊരു അവസരം എവിടെയാ കിട്ടുക നമുക്ക് ഇത്രയും ഫ്രീഡം? രണ്ട് രീതിയിൽ ചിന്തിക്കാമല്ലോ. ഇപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനെന്തിന് ഒരു ഇപ്പം നാദൃഷ്ക ജയനെ കൊണ്ടുവന്ന ഞാൻ അവൻ ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന പടത്തിൽ ഞാൻ എങ്ങനെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പോകും എന്നുള്ള ഒരു ചിന്ത വന്നിരുന്നെങ്കിൽ വലിയൊരു ലേണിംഗ് പ്രോസസ്സ് അവിടെ നഷ്ടപ്പെട്ടു പോയാണ്. പക്ഷേ ഇക്കത് അതിനെ വളരെ പോസിറ്റീവായിട്ട് തന്നെ കേട്ടത്. ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും ഒരു അസിസ്റ്റന്റ് ഡയറക്ടർക്ക് കയറവൻ കിട്ടുന്നത്. ലോകത്തില് അതിന് അവിടുത്തെ പല അസിസ്റ്റന്റ് ഡയറക്ടറും അസോസിയേറ്റുമാർക്കും ഇപ്പോഴും എന്നോട് കലിപ്പ് മാറിയിട്ടില്ല. ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ കാരവലിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുള്ളൂ, അത് കഴിഞ്ഞിട്ട് അവിടുത്തെ മുണ്ടക്കത്തെ ഏറ്റവും വലിയ ഹോട്ടലിൽ മാത്രമേ താമസിക്കുള്ളൂ. അത് സെപ്പറേറ്റ് കോട്ടേജ്. സാധാരണ ഇതിൽ അസിസ്റ്റന്റ് ഡയറക്ടർ രാവിലെ എഴുന്നേറ്റ്, ഞങ്ങൾ ഒരു സ്ഥലത്താണല്ലോ താമസിച്ചത്, നമ്മളെല്ലാം താമസിച്ച ഒരു സ്ഥലത്താണല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഡയറക്ടറെ ഉണർത്തി അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്നാണ് ഞാൻ പലപ്പോഴും കാണുന്നറിയോ. നാദൃഷ്ക കാരണമുണ്ടാവും, ഞാനപ്പോൾ അത് റെഡി ആയിട്ടൊക്കെ വരുന്നുള്ളൂ. കാര്യം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിത് അസിസ്റ്റന്റ് ഡയറക്ടർ ആണെന്നുള്ള എൻ്റെ ഇത് വിട്ടു. ഞാനെന്താ ഇത് അഭിനയിക്കാൻ വന്ന പോലെ ആ വിളിച്ചാൽ ഇറങ്ങാം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ. ഇപ്പൊ നാഷിക്ക തന്നെ ഫസ്റ്റ് ചെയ്ത പടം ഒരുപാട് തമാശയുള്ള പടമാണ് അല്ലേ? ഒത്തിരി തമാശയുള്ള പടമാണ്. അങ്ങനെ തമാശയുള്ള പടം ചെയ്യുന്നത് ഒരു വലിയ റിസ്ക്കായിട്ട് പിന്നീട് ഫീൽ ചെയ്തിട്ടുണ്ട് നാഷിക്ക്? അല്ല, തമാശകൾ എന്താ പറയുക, തമാശകളുടെ റേഞ്ചും ഇതും മാറിപ്പോ. പണ്ട് നമ്മൾ സ്കിറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്
പള്ളിയിലച്ഛൻ മൊല്ലാക്കിയും പിന്നെ പൂജാരി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ധൈര്യമായിട്ട് കളിയാക്കി വരുന്നു ആ സ്കിറ്റുകളിലൊക്കെ. പക്ഷെ ഇപ്പോൾ അത് റിസ്ക്കാണ്. ഇപ്പോൾ ഒരു പള്ളിയിലച്ഛനെ കളിയാക്കിയാലും മൊല്ലാക്കാനെ കളിയാക്കിയാലും പൂജാരിനെ കളിയാക്കിയാലും ചോദിക്കാനായിട്ട് ആൾ വരും. ബോഡി ഷേമിംഗ് പോലും പാടില്ല. പിന്നെ അല്ല, അത് ചിലപ്പോൾ കാലത്തിൻ്റെ ഒക്കെ മാറ്റമായിരിക്കും. അതും സത്യം പറഞ്ഞാൽ ശരിയാണ്. കാരണം എന്താ അറിയോ, നമ്മുടെ ഗ്രൂപ്പിൽ ഞാൻ തന്നെ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഒരുത്തം ചിലപ്പോൾ ചിരിക്കും, ചിരിക്കുമ്പോൾ ഈ പല്ലിൻ്റെ ഇവിടെ ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ കൊന്തറമ്പല്ലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കോമഡി. അവൻ്റെ ലൈഫിൽ നിന്ന് ചിരി നഷ്ടപ്പെടും ഇത്രയും പേര് കളിയാക്കുന്നതുകൊണ്ട്. എത്രയോ പേര് ചിരി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ. അവൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് ചിരി. അതവൻ്റെ ലൈഫിൽ നിന്ന് പോയി പോകും ഈ കളിയാക്കല് കാരണം. മേ ബി ഇതിൻ്റെയൊക്കെ പല പല രീതിയിലും തടിയുടെ കാര്യവും കളറിൻ്റെ കാര്യം. അപ്പോൾ ആളുകൾ അത് പറഞ്ഞു തുടങ്ങുമ്പോഴാണ് നമ്മളൊക്കെ ബോധവാന്മാരാകുന്നത്, അയ്യോ ശരിയാണ് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈവൻ ഇക്കൊക്കെ അറിയില്ലേ, നമ്മളൊരു കാര്യം ഒരു സാധനം സംസാരിക്കുമ്പോൾ ആദ്യം കൗണ്ടർ എൻ്റെ തലയിൽ വരുള്ളൂ. ഇക്കട അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ കൗണ്ടർ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഈ അഞ്ചു പേര് ചിരിക്കും. ഇയാളുടെ ഫീലിങ്സ് നമ്മൾ ഇതാക്കില്ല, കാരണം മറ്റുള്ളവരുടെ ചിരിയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ അയാളുടെയും കൂടി ഫീലിങ്സിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്തു തുടങ്ങി. അങ്ങനത്തെ തമാശ ഇപ്പോൾ പറയുള്ളൂ. ഇപ്പോൾ ലൊക്കേഷനിലാണെങ്കിൽ തമാശയുടെ രീതികളൊക്കെ മാറിയിട്ടുണ്ട്. പണ്ടത്തെ പോലെ ലൊക്കേഷനിലൊക്കെ ഇരുന്നിട്ട് ഈ പറഞ്ഞൊരു ഗ്രൂപ്പായിട്ട് ഇരുന്നിട്ട് പ്രത്യേകിച്ച് അറിയാലോ മുകേഷ് ഏട്ടനോ ഇന്നസെന്റ് ഏട്ടനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ തമാശ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമുക്ക് തമാശ പറഞ്ഞു നമുക്ക് ചിരിച്ചാൽ മതി. അല്ല അങ്ങനത്തെ സ്പേസ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് അറിയോ, പരസ്പരം വ്യക്തമായി അറിയാവുന്നവർക്ക്. അതെ അതെ. പുതിയൊരാളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾ എങ്ങനെയാണ് ഇതിന് നമ്മളെ അവരെടുത്തിട്ടുള്ളത്, അല്ലെ, നമ്മൾ അങ്ങനെ സീരിയസ് ആയിട്ട് പറയുന്ന ആളല്ല, ചില കാര്യങ്ങൾ വളരെ തമാശയായിട്ട് പറയുന്ന ആളുകൂടിയാണെന്ന് അയാൾക്ക് വ്യക്തമായ ബോധം ഉണ്ടെങ്കിൽ അയാളോട് നമുക്ക് ആ രീതിയിൽ പറയാം. അല്ലാത്തൊരാളോടാണെങ്കിൽ അയാളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടാ തമാശ പറയാൻ പറ്റുള്ളൂ. ശരിയാണ്. ഇപ്പൊ നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് എന്ത് തമാശ എന്ത് പറയും, കാരണം അയ്യക്കൊക്കെ അറിയാം, നമ്മളെ അറിയാം, അങ്ങോട്ടും അങ്ങനെ ഉദ്ദേശിച്ചിട്ട് സ്വാതന്ത്ര്യമുണ്ട്. അതെ, തിരിച്ചറിവുണ്ട്. ഇത് തമാശയാണെന്ന് പറയുന്നവനും അറിയാം, കേൾക്കുന്നവനും അറിയാം, അതിൻ്റെ ഒരു ഗുണമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ പെട്ടെന്ന് കയറിയിട്ട്. അല്ലെങ്കിൽ ഇടി ഉണ്ടാവും, എപ്പോൾ ഇടി ഉണ്ടായെന്ന് വെച്ചാൽ മതി. ആ ഈവൻ ഇപ്പോൾ ചാനലിൽ ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ചിലർക്ക് ചിലത് പറയുന്നൊന്നും ഇഷ്ടപ്പെടില്ല. അത് നമ്മുടെ മാനസികാവസ്ഥ വേറെയും കാണുന്നവരുടെ മാനസികാവസ്ഥയും വേറെ. ഇതിൻ്റെ പേരിലേക്ക് ഇപ്പോൾ പണ്ട് നമ്മളൊരു ട്രിപ്പ് പോയ സമയത്ത് ഓർമ്മയുണ്ട്, സെലിംഗുമാർ വന്നിട്ട് എൻ്റെ അവിടെ ഈ യൂണിവേഴ്സൽ സ്റ്റുഡിയോ കണ്ട് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങിപ്പോ രാത്രി എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോരാണ്. അപ്പം ഇങ്ങനെ മേളിൽ നിന്ന് എസ്കലേറ്റർ വഴിയാണല്ലോ പോരുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും മേളിൽ വന്ന് കഴിഞ്ഞപ്പോഴേക്കും താഴെ ഇങ്ങനെ ജനങ്ങളിങ്ങനെ ഒഴുകണുണ്ട് നല്ല അതിൻ്റെ ലൈറ്റിൽ, വാം ലൈറ്റ് അല്ലേ. അതിങ്ങനെ പല കളേഴ്സിൽ ഇങ്ങനെ ജനം ഇങ്ങനെ പുറത്തേക്ക് ഒഴുകയാണ് പരിപാടി കഴിഞ്ഞിട്ട്. എവിടെ? യൂണിവേഴ്സൽ സ്റ്റുഡിയോയിൽ. ആ അപ്പോൾ ഞാനുണ്ട്, സെലിംകുമാറുണ്ട്, ദിലീപുണ്ട്, ഗ്യാങ്ങൊക്കെ ഉണ്ട്, മണിയൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ഞാൻ എല്ലാവരും തടഞ്ഞു നിർത്തി പറഞ്ഞ്, ദാ ആ കാഴ്ച ഉണ്ടാ, ആ ജനം ഒഴുകണുണ്ട് പുറത്തേക്ക്, എൻ്റെ ഗാനമേള കഴിഞ്ഞിട്ട് ആൾക്കാർ പോകും പോലെ ഇല്ലേ എന്ന് വെച്ചു. അപ്പോഴേക്കും സെലിംകുമാർ, അതെ അതെ, ഫസ്റ്റ് പാട്ട് കഴിയുമ്പോൾ. തമാശ എടുക്കാനും പറ്റുന്നത് അത് കേട്ടിട്ട് ഞാൻ എല്ലാവരും അർബാധിച്ച് ചിരിച്ച്, ഞാനും ചിരിച്ച്, ഞാൻ ചമ്മി ചമ്മലല്ല നമുക്ക് നമുക്ക് ഇവരെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹ്യൂമൻ അപ്പം പറയാനായിട്ടുള്ള ഫ്രീഡം അവനുണ്ട്, അത് കേൾക്കാനുള്ള യോഗ എനിക്കുണ്ട്. അല്ല അതാണ്, അല്ല ആളുകൾക്ക് അറിയില്ല നമ്മുടെ കംഫർട്ട് സോൺ എങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഏതോ ഒരു ഫോട്ടോ, ഇപ്പം ഞാൻ സിദ്ദിഖും കൂടി ഇരിക്കുന്ന സമയത്ത് സിദ്ദിഖ് ഇങ്ങനെ ഇരിക്കണം, സ്ക്രിപ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനും ഇങ്ങനെ ഇരുന്ന് എന്തോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ താഴെ കമൻ്റ്, പ്രായത്തിനെയൊക്കെ മാനിക്കാം, കാലൊക്കെ താഴെയിടാം, അതിനു മുമ്പ് സിദ്ദിഖിയുടെ മേത്തായിരുന്നു എൻ്റെ കാലം. അത് കാണുന്നവർക്കറിയില്ലല്ലോ. ഇപ്പം നമ്മളൊരു സിനിമയ്ക്ക് ഒരു പേരിടുക, അതുപോലും നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമായി ഇപ്പോൾ ഇത് അല്ലേ. നമ്മൾ ഈ സെറ്റിൽ വെച്ചിട്ട് ഈശോ എന്ന് പറയുന്ന ഈ പടത്തിന് അങ്ങനൊരു ടൈറ്റിലിടാം എന്ന് തീരുമാനിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ക്യാമറമാൻ മിസ്റ്റർ റോബിൻ വരെ ഉണ്ട് അല്ലേ, അസോസിയേറ്റ് സൈലക്സ്, അസോസിയേറ്റ് സൈലക്സ് ഉണ്ട്, അവരെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ കൂടിയിട്ടാണ് നമ്മൾ ഈശോ എന്നിടാം. കാര്യം അങ്ങനെ ഒരു നന്മയുള്ള സിനിമയാണത്. അതാണ്, അത് നമ്മൾ എന്താണെന്നുള്ളത് പ്രേക്ഷകർ കാണട്ടെ. അപ്പോൾ അതിനെ ചൊല്ലി പിന്നീട് ഒരു വിവാദം ഉണ്ടായി. നമ്മളൊക്കെ എല്ലാ മതത്തിനെയും റെസ്പെക്ട് ചെയ്യുന്ന ആളുകളല്ലേ, വ്യക്തികളെ റെസ്പെക്ട് ചെയ്യുന്ന ആളുകളല്ലേ. അപ്പോൾ ഒരു മതത്തിനെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ എവിടെയെങ്കിലും നമ്മൾ ചെയ്യുമോ, അത് നമ്മൾ ചിന്തിക്കും കൂടി ചെയ്യില്ലല്ലോ. കാരണം നമ്മളെല്ലാവരും ഈ പറഞ്ഞതുപോലെ അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും പ്രോഗ്രാമുകൾ അവതരിപ്പിച്ച് ഇപ്പം എന്നെക്കാളധികം നിങ്ങൾ അല്ലേ. അപ്പോൾ അതെല്ലാം ജനങ്ങളുടെ പൾസ് നോക്കി കോമഡി വരെ പറയുകയും ജനങ്ങളുടെ പൾസ് നോക്കി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരാൾ ജനങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലൊരു കാര്യം ചെയ്യും. എന്നോട് ഇത് പലരും ചോദിച്ചിരുന്നു ഇങ്ങനെ പേരിട്ട്. അപ്പം ഞാൻ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ എന്നോട് ഇങ്ങനെ പലരും ചോദിച്ചു അതെന്താണ് ഈശോ അത് മാറ്റില്ല അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് നിങ്ങളിത് പടം ഇറങ്ങി കഴിയുമ്പോൾ തെറ്റിദ്ധാരണ മാറും. പിന്നെ
മറ്റൊരു മതത്തിൽ ആൾക്കാർ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിനെ വേറൊരു മതസ്ഥർ എത്രത്തോളം ബഹുമാനത്തോടെയും ആണ് അതിനെ സമീപിക്കുന്നുള്ളത് ഈ പടം കൊണ്ട് മനസ്സിലാവും എന്ന് പറഞ്ഞു. അതിനെ അങ്ങനെ ആ ഒരു പോസിറ്റീവ് ആംഗിളിൽ വേണ്ട ഇതിനെ കാണാൻ. വേറെ കാര്യമുണ്ട്, പച്ചക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പലപ്പറമ്പിൽ നിന്നും പള്ളിപ്പറമ്പിൽ നിന്നൊക്കെ തിന്ന ചോറല്ലേ നമ്മുടെ തടി. ആ അത് കയറിയിട്ട് നമ്മൾ വേറെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളുടെ മുഖത്ത് കളിയാക്കി എന്ന് പറയും. ഒരു സിനിമയും കൊണ്ട് നമുക്ക് എന്ത് കിട്ടാനാണ്? ഒരു സിനിമയെ കൊണ്ട് കളിയാക്കിയിട്ട് നമ്മുടെ സുഹൃത്തുക്കളുടെ മുഖത്ത് നമ്മളിങ്ങനെ നോക്കും. നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് എല്ലാ ഇതിൽ നിന്നുള്ളത് നമ്മൾ ഈ സിനിമ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഡിസ്കഷൻ നടക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്ത് ചിന്തിക്കുമ്പോഴോ ഷോ എന്താ അതിൻ്റെ പേരെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷിബു, എൻ്റെ പേര് ഷിബു എന്ന് പറഞ്ഞു. ആ ഷിബു ഓക്കെ, നീ മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണെന്ന് പിന്നൊരു ചോദ്യമല്ലോ ഷിബു. ഈ ഷിബു പള്ളിയിലാണോ? ചിലപ്പോൾ ചേട്ടാ ഞാൻ ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം അങ്ങനെ പറയുമ്പോഴാണ് ഷിബു ഓ അമ്പലത്തിൽ വന്ന്. അപ്പോഴും നമുക്കറിയാം അത് എത്രയും ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും. അതുവരെ ഷിബു ആരാണ് നോക്കിയിട്ടല്ലോ കൂട്ടുകാരൻ. അതപ്പോൾ പുതിയ ആരെങ്കിലും അങ്ങനെ നോക്കുന്നുണ്ടോ? അങ്ങനെ നോക്കുന്നുള്ളവരാണ് ഇത് റിയാക്ട് ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അങ്ങനെ അവരുടെ മനസ്സിലാണ് വേർതിരിവുകളുള്ളത്. അപ്പം ഞങ്ങളുടെ മനസ്സിൽ ആ വേർതിരിവുകളില്ല, അതാണ് സത്യാവസ്ഥ. കലാകാരൻ മനസ്സിൽ അത് ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മളിപ്പോൾ പലരെയും കുറിച്ചും പറഞ്ഞ് അരുൺ നാരായണനെ കുറിച്ച് എന്താണ് അഭിപ്രായം? പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അരുൺ ഇതിൻ്റെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറാണ്. പിന്നെ ഈ ഈ പടത്തിനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദം വന്നപ്പോൾ അരുണിൻ്റെ വക്കീൽ എന്നുള്ള മേഖലയിൽ അരുണ് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അരുണിന്റെ വക്കീൽ ബുദ്ധി അല്ലെങ്കിൽ വക്കീൽ കുറച്ചുകൂടെ മിടുക്കനാകാൻ വേണ്ടി അരുൺ തന്നെയാണോ ഇങ്ങനെ വിവാഹത്തിന്റെ പുറകിൽ തിരി കൊളുത്തിയെന്ന് വരെ ഞാൻ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നേ. പിന്നെ ഇതിങ്ങനെ ചോദിച്ചിട്ടാണ് പടത്തിന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അതെന്തിനാ ഇത് പേരിട്ടിട്ടുണ്ടോ പബ്ലിസിറ്റി? അല്ലാതെ പബ്ലിസിറ്റി കിട്ടില്ലേ പടത്തിന്? ഇവരല്ലേ പബ്ലിസിറ്റി ഉണ്ടാക്കിയത്? ഇത് വിവാദം ഉണ്ടാക്കിയത് നിങ്ങളാണോ ഇതിന്റെ പിന്നിൽ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഇപ്പൊ ഈശോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ത്രില്ലർ ജോണലുള്ള ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാൻ ഉണ്ടായ ഒരു തീരുമാനം എന്താണ്? തീരുമാനം നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം, അത് തന്നെ തീരുമാനം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരം ജോണറിൽ നിന്ന് മാറ്റി ചിന്തിച്ചില്ലെങ്കിൽ നമ്മൾ എല്ലാവരും പറയും അയാളുടെ അയാൾക്ക് കോമഡി പടം മാത്രമേ ചെയ്യാനറിയാമുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ള പല സബ്ജക്റ്റുകളും നല്ലതാണെങ്കിൽ പോലും നമ്മൾ ആഗ്രഹിച്ച പോലും നമ്മുടെ അടുത്തേക്ക് വരില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അന്ന് ജാഫർക്ക വന്ന് ജോയിൻ ചെയ്തു, അങ്ങനെ തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജയൻ വന്ന ഒരു ദിവസം അല്ലേ. നമ്മളവിടെ ഈ ATM സെറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തൊരു എന്താണ് നമുക്ക് ഇരിക്കാനുള്ള ഒരു ബസ് സ്റ്റോപ്പ് പോലെ ഒരു ചെറിയൊരു ഷെഡ് പോലെ ഉണ്ട്. എല്ലാ സെറ്റായിരുന്നു, സെറ്റ് ഉണ്ട്, ഇപ്പുറത്ത് കടകളൊക്കെ ഉണ്ടല്ലോ. അവിടെ ആൾക്കാർ അതിനകത്ത് കുറേ പേരൊക്കെ ഇരിപ്പുണ്ട്. ഞാനും ജാഫർക്കയും കൂടെ അവിടെ നോക്കുമ്പോൾ നല്ല പരിചയമുള്ള ഒരാൾ ഒരു ചുളുങ്ങിയ ഷർട്ടും ഒരു മുഷിഞ്ഞ മുണ്ടും കൊടുത്ത് നിരത്തിയിരിക്കുന്നു. ജാഫർക്ക എൻ്റെ അടുത്തുണ്ട്, എടാ നമ്മുടെ ജയനിലടാ ഇവനെന്നാ അവിടെ പോയിരിക്കുന്നത്, ഇവനെന്നാത്തിനും അവിടെ പോയിരിക്കുന്നൊക്കെ എന്നോട് ചോദിച്ചു. അവനാ ക്യാരക്ടറുമായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടോ സംഭവം? ചിലത് അങ്ങനെയാണല്ലോ. ഇപ്പം നമ്മൾ വന്ന് നേരെ ലൊക്കേഷനിലേക്കല്ലേ, അപ്പോൾ ഇത് എങ്ങനെയിട്ട് പിടിക്കണം, ഇത് ഏതാണ്, ഏത് രീതിയിലിട്ട് പിടിക്കണം എന്നുള്ള രീതിയിലൊക്കെ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം അതൊന്നും നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു ട്രാക്ക് ഓക്കെ ആയിരിക്കും എന്നുള്ള രീതിയിലാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നസീർക്കയും നമ്മളെല്ലാം ഡിസ്കസ് ചെയ്തപ്പോൾ നസീർക്ക, എടാ അത് എനിക്ക് തോന്നുന്നു ഈ വേറൊരു ഒരു അപ്പിയറൻസ് നോക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മുണ്ട് നമുക്ക് മാറ്റുന്നതായിരിക്കും നല്ലത് എന്നുള്ള രീതിയിൽ അങ്ങനെ സംസാരിച്ച് ചർച്ച ചെയ്തിട്ടാണ് ആ ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് ഇതൊക്കെ ആയത്. നസീർക്കാണ് എനിക്ക് അതിൻ്റെ മീശ ഇതൊക്കെ ആക്കി തന്നത്. അപ്പോൾ അതെന്താ വെച്ചാൽ ഒരു നമ്മൾ, ഞാൻ നസീർക്കോട് തുടങ്ങി, അയ്യോ താങ്ക് യു നസീർക്ക, എനിക്ക് പുതിയൊരു വേറൊരു അറ്റേർ നമുക്ക് പിടിക്കാൻ പറ്റി. ഇതിങ്ങനെ ഈ പടം വരക്കാൻ അറിയാവുന്നതിൻ്റെ പേരില്ലേ, അതുകൊണ്ടാണ് അതിൻ്റെ ഒരു കറക്റ്റ്. ഇപ്പം ഈവൻ നസീർക്കയാണെന്നുണ്ടെങ്കിൽ സ്റ്റേജിൽ വെച്ച് ഓരോ ആക്ടറെ ചെയ്യുന്ന സമയത്ത് നമ്മൾ തന്നെ, ഞാൻ തന്നെ അല്ലേ കണ്ണാടി ഇതും പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇതിങ്ങനെ ഇങ്ങനെ മാറ്റി ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ വേറെ ആള്, അങ്ങനെയൊക്കെ ഉള്ള മാജിക്. അതാണ് സത്യം. വരയിലേക്ക് ഇക്കടെ പെയിൻറ്റിങ്സ് എക്സിബിഷനൊക്കെ നിങ്ങളിത് കണ്ടിരണമെന്ന് എനിക്കറിയില്ല. അത് ഇക്കടെ പേജ് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അസാധ്യമായിട്ട് പെയിൻറ്റിങ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ഭിത്തിയിലും ചുവരിലും റോഡിലും ശവക്കലർക്ക് വരെ പെയിൻ്റ് അടിച്ചൊരു പട്ടിക്കുട്ടീനെയൊക്കെ വരച്ചിട്ട് നവരസങ്ങളിൽ, പട്ടിക്കുട്ടീൻ്റെ നവരസങ്ങൾ വരച്ചിട്ട് ലാലേട്ടന്
നസീർക്ക് കൊടുത്തില്ലേ. ഈ പട്ടിക്കുട്ടിയുടെ നവരസമൊക്കെ ഇവൻ കൃത്യമായിട്ട് അതിന് ചെറിയ പോയിന്റ് ഒക്കെ വ്യത്യാസം എന്തുകൊണ്ട് നീ അത് ചെയ്യുന്നില്ല എനിക്കറിയാം. നീ അതെന്തുകൊണ്ട് നസീറെ ചെയ്യാത്തത്? ഇതിലെ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സംഗീത സംവിധായകൻ, നീ സംഗീത സംവിധായകൻ ആരാന്ന് വെച്ചാൽ അയാളെ പൊക്കി പറഞ്ഞത്. അതെ അതെ, എല്ലാം ഒരാൾ തന്നെയാണല്ലോ, സൃഷ്ടിയും സ്ഥിതിയും എല്ലാം ഒരാൾ തന്നെ ആയതുകൊണ്ട് ആശുക തന്നെയാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അല്ല അത് ഒരു പാട്ടുള്ള ആ പാട്ട്, ബാക്കി ആറാറ് ചെയ്തിരിക്കുന്ന റീ റെക്കോർഡിംഗ് ചെയ്തിരിക്കുന്നത് നല്ല പണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേറെ ആരും അത് നന്നായിട്ട് വരണം, അത് നന്നായിട്ട് വരണമെന്ന് ആഗ്രഹം ഉണ്ടല്ലോ. അപ്പൊ അത് രാഹുൽ രാജ്. പക്ഷെ ഇക്ക ചെയ്ത എല്ലാ പാട്ടുകളും ഹിറ്റല്ലേ? അതിപ്പോ നമ്മള് ചെയ്ത പാട്ട് ഹിറ്റല്ലേ ചെയ്തിട്ടില്ല ഒരു. അതല്ല എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മള് ചെയ്യുമ്പോൾ ഗാനങ്ങൾക്ക് കൂടി പാടാൻ പറ്റുന്ന പാട്ട്, ഇത് കഴിഞ്ഞിട്ട് ഗാനങ്ങൾ കൊണമല്ലോ. അല്ലാണ്ട് പടം ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞുകൊണ്ട് പടം ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത പടത്തിന് ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ആ ഗ്യാപ്പിൽ ഗാനങ്ങള് ഗാനങ്ങൾക്ക് മുമ്പ് സ്വന്തം പാട്ട് പാടുന്നുണ്ട്. സത്യം. അപ്പൊ പിന്നെ വേറെ കാര്യമുണ്ട്, ഈ മറ്റേ നമ്മള് കട്ടപ്പനയില് മറ്റേ പാട്ടില്ലേ മച്ചാനേ ഇത പിടി, ആ പാട്ട് കമ്പോസ് ചെയ്തിരുന്ന സമയത്ത് അതിന്റെ ട്രാക്ക് ഞാൻ തന്നെ പാടിയത്, ശങ്കർ മാധവനാണ് ഇതിൽ പാടിയിരിക്കുന്നത്. ഇത് പിന്നീട് നമുക്ക് ഗാനങ്ങൾ പാടാനുള്ളതാണ്. അപ്പൊ ശങ്കർ മാധവൻ അവിടെ ചെല്ലുമ്പോ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പാടാൻ പറ്റാത്തൊക്കെ പാടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമേ. ദീർഘവീക്ഷണം വേണം. പിന്നെ അത് വേറെ നല്ല പാട്ടുകാരെ കൊണ്ട് ആരെങ്കിലും ഒരു പാടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പോ നമുക്ക് പാടാൻ പറ്റാത്ത സാധനങ്ങൾ പാടി വിടും. അതുകൊണ്ടാണ് ഹരിഹരൻ എന്ന് വിളിക്കാത്തത്. പിന്നെ അല്ല അവിടെ ശങ്കർ മാധവനൊക്കെ ഇങ്ങനെ ഒരു ദിവസം മിന്നാ മിന്നയ്ക്കും കാലം വന്നാൽ, അത് ഒരു പ്രാവശ്യം പാടി കഴിഞ്ഞാൽ പിന്നെ അടുത്ത സാധനം വേണ്ട മിന്നാ മിന്നി ഇങ്ങനെ വേറെ പ്ലാൻ പാടും. ഇതൊക്കെ നമ്മൾ നോക്കണ്ടേ, മറ്റേത് ഇതിനകത്ത് ഒരു പാട്ടേ ഉള്ളെങ്കിലും ആ പാട്ടിനൊരു ഭയങ്കര ദൈവാനുഗ്രഹം ഗുരുത്വമുണ്ട്. നമ്മുടെ ആ ട്രെയിലർ ലോഞ്ചിന്റെ സമയത്ത് ആ കുഞ്ഞിന്റെ ആ നിപ്പും അതിന്റെ കണ്ണ്, ആ കണ്ണീന്ന് അറിയാം അതിന്റെ ലൈഫിൽ കിട്ടിയ, ഒരിക്കലും അത് ചിലപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു വേദിയും ഇങ്ങനെ ഒരു അവസരമൊക്കെ. അല്ലേ നസീറേ, അതിന് വേറൊരു ഇതായിട്ട് പറയുന്നല്ല, അതിവിനയും പറഞ്ഞല്ല, ഇപ്പോൾ ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ സ്ഥലത്ത് ചില നല്ല പാട്ടുകാർ കിട്ടും, ചിലപ്പോൾ നല്ല മിമിക്രിക്കാർ വരും, അപ്പോൾ നല്ല വെറൈറ്റി സാധനങ്ങൾ സ്റ്റേജിലൊക്കെ അത്ഭുതങ്ങൾ കാണിക്കുന്നത്. ഈ പിള്ളേരെയൊക്കെ നമ്മൾ അവിടുന്ന് അവിടെ നിന്നൊക്കെ പൊക്കും. പൊക്കണം എന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ പരിപാടി നന്നാക്കാനാണ്. ആ നമ്മളെ നമുക്ക് പരിമിതികളുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഗാനമേള കയറിയിട്ട് എല്ലാ പാട്ടുകളും പാടാന്ന് പറഞ്ഞു, അല്ല ഗാനമേള അല്ലെങ്കിൽ മെഗാ ഷോ എന്ന് പറഞ്ഞു നമ്മൾ പോകുമ്പോൾ ആ ഷോ നന്നാക്കി എടുക്കാന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തമുണ്ട്. ഷോ നന്നായിരുന്നു, ആദർശയുടെ ഷോ നന്നായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് കൊടുത്ത് ഈ പിള്ളേർ പല വേദികളിൽ നിന്ന് വന്നിട്ട് അവരുടെ കഴിവുകൊണ്ട് അവർ രക്ഷപ്പെട്ടു പോകും. അപ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു പറയുന്നത് അതിൽ കാര്യമില്ല, അവരെ കൊണ്ട് നമുക്കും ഗുണമുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ ഈശോയുടെ ഒരു മൂന്ന് പാട്ടിനുള്ള സംഭവം നമ്മളിപ്പോ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ താഴെ വരും. ആ പരസ്പരം വരുന്ന മൂന്ന് പേരുടെ തള്ളി മറിക്കുകയാണ്, അങ്ങനെയല്ല, അതിനൊരു ഭാഗ്യം വേണം. ഞാൻ അവിടെ നിന്നപ്പോ എന്താ പറയാ, നമ്മള് ഇപ്പൊ ലുലു മാളിൽ നമ്മുടെ ഇതിന്റെ ഓഡിയോ ലോഞ്ച് നടത്തിയപ്പോഴത്തേക്കിനെ ഒത്തിരി പേര് മേളിലൊക്കെ നിൽപ്പില്ലേ, ആ നിൽക്കുന്ന എത്ര പേരുടെ ഉള്ളിലുണ്ടാവും ഇതേപോലെ ഒരു ഇങ്ങനെ വരണം, ഇങ്ങനെയൊക്കെ കാണണം, സിനിമയിൽ വരണം, ഇതേപോലെ ഒരുക്കണം, ഒരുമിക്കണം എന്നൊക്കെ ഉള്ളത്. അതൊരു ഭയങ്കര വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഇരിപ്പും അന്നത്തെ ഫംഗ്ഷനൊക്കെ ഇതിൻ്റെ പിന്നാമ്പുറത്ത് എത്രത്തോളം നമ്മൾ പണിയെടുത്തിട്ടുണ്ടെന്നുള്ളത് ചിലപ്പോൾ പ്രേക്ഷകർക്ക് അറിയാം. അത് അറിയിക്കാനും കൂടി ഒരു ഒരു ചെറിയൊരു വഴിയെങ്കിൽ അതുകൊണ്ടാണ് പല കാര്യങ്ങളും ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, ഓപ്പൺ ആയിട്ട് പറയണതല്ലാണ്ട്. അതെ അതെ, ഈ ഇതിനകത്ത് നമുക്ക് ഈ പടം 5-ാം തീയതി ഇറങ്ങുമ്പോൾ ഈ സിനിമയ്ക്ക് ഒരു എന്താ പറയുക, എല്ലാവരും ഒരു പ്രേക്ഷക സമ്മതി കിട്ടുകയാണെങ്കിൽ അതിന് കാരണക്കാരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ആ കഥാപാത്രങ്ങളൊക്കെ അവർ ചെയ്തത് കൊണ്ടാണ് അതിന് ആ കഥാപാത്രം നമുക്ക് സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്രയധികം വിശ്വസിപ്പിക്കാൻ പോലെ. ഇപ്പോൾ അത്യാവശ്യം എന്താ പറയുക, ഒരു അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മാത്രമായിട്ട് ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന ഒരുപാട് പടങ്ങൾ വരുന്ന സമയമാണ്. വെള്ളം എന്ന് പറയുന്ന സിനിമയിൽ ലാസ്റ്റ് ഒരു കള്ളുകൂടിയനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇന്ദ്രൻ ചേട്ടൻ, ഒരു ചെറിയൊരു ഗസ്റ്റ് റോൾ ആണ്, അത് ഇന്ദ്രൻ ചേട്ടൻ ചെയ്താന്നോ ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് പാവം അതിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5-ാം തീയതി പടം റിലീസാണ്, 5 ഭാഷകളിലായിട്ടാണ് ഇറങ്ങണേ. അങ്ങനെ ഒരുപാട് അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. നമുക്കിപ്പോൾ അറ്റൻഷൻ സ്പാനൊക്കെ വളരെ കുറവാണ്, ഈ ഇൻ്റർവ്യൂ ഫുള്ള് കണ്ടിട്ടുള്ളവർ എത്ര പേരാണെന്ന് ദൈവത്തിന് മാത്രം അറിയുള്ളൂ. അപ്പോൾ എന്തു തന്നെയാണെങ്കിലും നിങ്ങളെ ബോറടിപ്പിക്കാത്ത ഒരു സിനിമയാവട്ടെ.
ഹൃദയത്തിൽ എവിടെയെങ്കിലും എടുത്തു വയ്ക്കാൻ പറ്റുന്ന നല്ല മുഹൂർത്തങ്ങളുള്ള സിനിമയാവട്ടെ എന്ന് മാത്രം ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.